പത്തിരുപത്തിയെട്ട് ദിവസക്കാലം ഒരു മുഖ്യമന്ത്രി, 20 മന്ത്രിമാർ, 60 MLA മാർ തമ്പടിച്ച് താമസിച്ച പ്രദേശം തൃക്കാക്കര. വീട് വീടാന്തരം കയറി അതിരാവിലെ ആളുകളെ വിളിച്ചുണർത്തുവാനുള്ള കോളിംഗ് ബെല്ലടിക്കുന്നത് SFI-ക്കാരൻ, വീട്ടിൽ നിന്ന് ഇറങ്ങി വരുന്ന ആളുകൾക്ക് ഭക്ഷണം പേസ്റ്റ് കൊടുക്കുന്നത് DYFI-ക്കാരൻ, ഇറങ്ങി വരുന്ന ആളുകൾക്ക് ചായ കൊടുക്കുന്നത് MLA മാർ, ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കുന്നത് മന്ത്രിമാർ. ഇങ്ങനെയൊക്കെ കയറി ഇറങ്ങി അത്താഴത്തിന് പിണറായി വിജയൻ, കഞ്ഞിക്ക് ഉപ്പുമിട്ട് കൊടുത്തിട്ട് മാത്രം ഒരു ദിവസം അവസാനിക്കുന്ന തൃക്കാക്കരയുടെ മണ്ണിൽ എന്താ സംഭവിച്ചത്? എത്ര വോട്ടാ കിട്ടിയത്? 47,000 വോട്ടാണ് ആകെ ലഭിച്ചത്. ഇപ്പോ CPM കാർ പറയുന്നത് ഞങ്ങളുടെ വോട്ട് മെച്ചപ്പെട്ടില്ലേ, ഞങ്ങൾക്ക് 45,000 വോട്ടായിരുന്നത് 47,000 വോട്ടായില്ലേ? പറച്ചില് കേട്ടാ തോന്നി ഈ കൂട്ടർ മത്സരിച്ചത്. ഈ 20 മന്ത്രിമാർ, ഒരു മുഖ്യമന്ത്രി, 60 MLA മാർ, MP മാർ, അത് കനൽ തന്നെ കുറച്ചേ ഉള്ളൂ. ആ MP മാരെല്ലാം അവിടെ വന്നത് ഈ 2,244 വോട്ട് അംഗത്തിൽ പിടിക്കാനാണ്. അങ്ങനെയാണെന്ന് പറഞ്ഞാൽ എനിക്ക് പ്രിയങ്കരനായ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനോട് പറയാനായിട്ടുള്ളത്, താങ്കളുടെ ക്യാപ്റ്റൻ സ്ഥാനം അര നിമിഷം വൈകാതെ ഒഴിഞ്ഞിട്ട് ആ പാവപ്പെട്ട ഇടത് നിരീക്ഷകനായ ചിന്തകനായ ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ സാറിനെ ഇടതുപക്ഷത്തിന്റെ ക്യാപ്റ്റൻസി ഏൽപ്പിക്കണം. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, പിണറായി ഇല്ലാതെ, മന്ത്രിമാരില്ലാതെ, വരുമാനങ്ങളില്ലാതെ, MLA മാരില്ലാതെ 2016 സെബാസ്റ്റ്യൻ പോൾ സാറ് ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായി തൃക്കാക്കരയിലെ 3 ഏരിയ കമ്മിറ്റികൾ മാത്രം ചേർന്നുകൊണ്ട് തിരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോൾ കിട്ടിയ വോട്ട് 49,000, പിണറായി വിജയൻ മത്സരിച്ചപ്പോൾ കിട്ടിയത് 47,000 വോട്ടുമാകുമ്പോൾ സെബാസ്റ്റ്യൻ പോൾ സാറിനേക്കാൾ 2,000 ആളുകളുടെ ജനപിന്തുണയിൽ നിങ്ങൾ പിൻപന്തിയിലാണ് എന്ന് പിണറായി വിജയന്റെ ഇടയ്ക്കെങ്കിലും ഏതെങ്കിലും ഒരു ശകാവ് ഓർമ്മിപ്പിക്കുന്നതായിരിക്കും.